ടൂൾബോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാറും ബൈക്സെല്ലാം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെല്ലാം ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് സൈലൻസർ തുരുമ്പെടുക്കുക എന്നത്. അതായത് ബൈക്കായാലും കാറായാലും സൈലൻസർ മഴക്കാലം അയക്കുമ്പോൾ സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കും, അപ്പോൾ തുരുമ്പെടുക്കും. ഈ ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. അതായത് റോയൽ എൻഫീൽഡ് വണ്ടികൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതലുണ്ട്. അപ്പം എക്സോസിൻ്റെ ഹോളിൻ്റെ ഉൾഭാഗത്ത് മൊത്തം തുരുമ്പെടുക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ പൾസറിനും ആ സെയിം പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം 2006 ഞാൻ വാങ്ങിയ പൾസറാണിത്. അപ്പോൾ അതിൻ്റെ സൈലൻസറിനും ഈ ഒരു തുരുമ്പ് കാരണം എനിക്ക് ഒരു വർഷം അത് ഞാൻ ക്ലെയിം ചെയ്ത് മാറ്റി. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് അത് പിന്നെ എൻ്റെ ഇപ്പം 14 വർഷം കഴിഞ്ഞു. 14 വർഷമായിട്ടും എൻ്റെ വണ്ടിക്ക് അങ്ങനെ ഒരു ഇത് പ്രശ്നം ഉണ്ടായിട്ടില്ല, തുരുമ്പെടുന്നതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ഞാനിപ്പോഴും ഞാൻ ആ സൈലൻസർ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് വാറണ്ടി പീരീഡിലാണെങ്കിൽ നമുക്ക് സൈലൻസർ മാറ്റി കിട്ടും. പിന്നീട് വാറണ്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ തന്നെ സ്വന്തം പൈസ കൊടുത്ത് മാറ്റണം. അപ്പം 8000 രൂപ 9000 രൂപ ഒരു സൈലൻസറിന് വിലയുണ്ട്. അപ്പോൾ അത്രയും പൈസ കൊടുത്തിട്ട് നമ്മളൊരു സൈലൻസർ വാങ്ങുകയെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് പറ്റത്തില്ല. അപ്പം അത് അങ്ങനെ തുരുമ്പെടുക്കാതിരിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഈ പൾസറിലും ആ പ്രശ്നം ഉണ്ടായിരുന്നു. അതിൻ്റെ പഴയ വീഡിയോ എൻ്റെ അടുത്തില്ല. ഹിമാലയന് അതുപോലെ തന്നെ ഞാൻ വാങ്ങിക്കഴിഞ്ഞപ്പം ഒരു തുരുമ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരുപാട് റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക്കിലും എല്ലാത്തിലും ഞാൻ ആ തുരുമ്പ് ഇങ്ങനെ വരുന്നത് കണ്ടു. അപ്പം എനിക്ക് തോന്നി ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന്. ഇതാണ് എൻ്റെ വണ്ടി. ഇത് 14 വർഷമായി ഇപ്പം വാങ്ങിയിട്ട്. അതായത് 180 പൾസറാണ്. അപ്പം 14 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യാണ്. അപ്പം എൻ്റെ വണ്ടിയുടെ ആദ്യത്തെ സൈലൻസർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇവിടെ തുരുമ്പെടുത്ത് പോയി. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് ഈ എൻഡിൽ ഇവിടെ എല്ലാം തുരുമ്പെടുത്ത് പോയി. ഇപ്പം ഇതിന് തുരുമ്പില്ല, ഡസ്റ്റ് മാത്രമേ ഉള്ളൂ, തുരുമ്പായിട്ടില്ല. നമുക്ക് അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹിമാലയൻ്റെ ആണെങ്കിലും എനിക്ക് ഈ ഒരു ഉൾഭാഗത്ത്, അതായത് ഇവിടെ എനിക്ക് ഇവിടെ ഫുള്ള് തുരുമ്പുണ്ടായിരുന്നു. അത് ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഈ ഉൾഭാഗത്തും ഒക്കെ തുരുമ്പ് വരും. റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികൾക്ക് ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഡ്രെയിനിനൊരു ഹോള്, സാധാരണ വണ്ടികൾക്കെല്ലാം ഇതിൻ്റെ അടിഭാഗത്തൊരു ചെറിയൊരു ഹോള് വരും. അതായത് വെള്ളം ഈ സൈലൻസറിനുള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകാനായിട്ടൊരു ചെറിയ ഹോൾ ഉണ്ടാവും. പൾസറിനാണെങ്കിൽ ഞാൻ മനസ്സിലാക്കാം, ഇതുണ്ടോ, പൾസറിനുണ്ടോ ഇവിടെ ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഹോളിൽ കൂടെ വെള്ളം, അതായത് ഇതിൻ്റെ അകത്ത് വെള്ളം തങ്ങി നിൽക്കുകയാണെങ്കിൽ ആ വെള്ളം പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് ചെറിയൊരു ഹോൾ ഉണ്ടോ. അപ്പോൾ വെള്ളം ഇതിനുള്ളിൽ ഉണ്ടെങ്കിൽ നമുക്കിതിലെ വെള്ളം പുറത്തേക്ക് പോകും. അത് പോകാനുള്ള സൗകര്യം നമ്മുടെ ഈ ഹിമാലയനോ അല്ലെങ്കിൽ പുതിയ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികൾക്കോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടിക്കുള്ളിൽ വണ്ടി എടുക്കുന്നില്ലെങ്കിൽ വണ്ടീൻ്റെ ഉള്ളിൽ മോയ്സ്ചർ തങ്ങി നിൽക്കുകയും അവിടെ തുരുമ്പെടുക്കുകയും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ റോയൽ എൻഫീൽഡിൻ്റെ ആണെങ്കിൽ ഇതുണ്ട്, ഇവിടുത്തെ ഈ നട്ട് ഇവിടെയൊക്കെ തുരുമ്പെടുക്കും. നമുക്ക് ആ പടം ഇത് ആവശ്യമുള്ളത് ഇതാണ്. ഒന്ന് സാൻഡ് പേപ്പർ, അതായത് ഗ്രീസ്, അല്ലെങ്കിൽ നമുക്ക് ലൂബ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാവരുടെ അടുത്ത് ലൂബ് ഉണ്ടാവും. നമ്മൾ ആദ്യം ഇത് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാൻഡ് പേപ്പർ വെച്ചിട്ട് കുറച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ എഡ്ജ് ഗ്യാപ്പിലുള്ള നമ്മൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം നിങ്ങളുടെ പുതിയ വണ്ടിയാണെങ്കിൽ നിങ്ങൾ സാൻഡ് പേപ്പർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ പുതിയ വണ്ടിയാണെങ്കിൽ നമുക്ക് സാൻഡ് പേപ്പറിൻ്റെ ആവശ്യമില്ല. അത് പഴയ വണ്ടിയാണെങ്കിൽ ഓൾറെഡി തുരുമ്പ് എടുത്താണെങ്കിൽ മാത്രമേ നമ്മൾ സാൻഡ് പേപ്പർ ഇടേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് ഇത് ഞാൻ ഓൾറെഡി സിറിഞ്ചിലാക്കി വെച്ചതാണ്. അതായത് എനിക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സിറിഞ്ചിലാക്കി വെച്ച ഗ്രീസാണ്. അപ്പോൾ ഈ ഗ്രീസ് നമുക്ക് ഇത് പുറത്ത് കുറച്ചുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ വണ്ടിയുടെ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതായത് ഇവിടെ അടിയിൽ ഗ്യാപ്പ് വരുന്ന സ്ഥലത്ത്, അത് മുകളിൽ പിന്നെ ആ ജോയിൻ്റ് വരുന്ന സ്ഥലത്ത് പിന്നെ ആ ഹോളിൻ്റെ ഉൾഭാഗത്തെല്ലാം നമ്മൾ ഇങ്ങനെ തേച്ച് കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഈ ലൂപ്പ് ഉപയോഗിച്ചിട്ട് ആ ഉള്ളിൽ തുരുമ്പെടുത്ത ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ലൂപ്പ് ഇത് ചെയ്ത് കൊടുക്കാം. റിപ്പീറ്റാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത സ്ഥലത്തെല്ലാം നമ്മൾ ഗ്രീസ് തേച്ച് വെച്ചു. ഇനി നമുക്ക് വണ്ടി യൂസ് ചെയ്യാം. വണ്ടി ആദ്യം യൂസ് ചെയ്യുമ്പോൾ ചെറിയതായിട്ടൊരു പുകയുണ്ടാവും. അത് നമ്മൾ കാര്യമാക്കണ്ട, അത് കുറച്ച് കഴിയുമ്പോൾ നിന്നോളും. അപ്പോൾ പിന്നീട് നമുക്ക് ഇവിടെ അങ്ങനെ തുരുമ്പ് എടുക്കത്തില്ല. അത് ഒരു 100% നമ്മുടെ ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹിമാലയൻ്റെ ആണെങ്കിലും നമുക്ക് ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ഗ്രീസ് തന്നെയാണ്. അപ്പോൾ ഗ്രീസ് കുറച്ചിങ്ങനെ എടുത്തിട്ട് കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ എനിക്കിപ്പോൾ ഇവിടെ തുരുമ്പില്ല. ആദ്യം തുരുമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തുരുമ്പ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഉരയ്ക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഗ്രീസ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതായത് വേണ്ട അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതേപോലെ ലൂബ് ഉരച്ച് വരിക. പിന്നെ നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പോയിക്കോളും. നിങ്ങൾ ആരും ഇത് കഴുകി കളയരുത്. ഈ ഗ്രീസ് ആ സൈലൻസർ ഇരുന്നിട്ട് വണ്ടി ഓടുമ്പം ചൂടാകണം. അല്ലെങ്കിൽ നിങ്ങൾ ഓടി വന്ന പാടെയാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാം. അപ്പം നിങ്ങൾ ചെറിയൊരു സ്മോക്ക് വന്നോ അല്ലെങ്കിൽ കരിയുന്ന സ്മെല്ല് വന്നോർത്ത് നിങ്ങളത് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. വണ്ടിക്കൊന്നും സംഭവിക്കില്ല. അപ്പം അതുകൊണ്ടോ ഇപ്പം ഇതാണ് പൾസറിൻ്റെ നമ്മൾ ചെയ്ത് കഴിയുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് വെച്ചിട്ട് വണ്ടി ശരിക്കും ചൂടായി കഴിയുമ്പോൾ പിന്നീട് നമുക്ക് അതവിടെ തുരുമ്പെടുക്കത്തില്ല. അതുപോലെ തന്നെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ വണ്ടിയുടെ ഈ നട്ടിന് മുകളിൽ ലേശം ലൂബ് ഒഴിച്ചു കൊടുക്കാം. ആ ഗ്രീസ് ആയാലും മതി. അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കുക. ഈ സംഭവം എന്തായാലും എനിക്ക് സക്സസ് ആണ്. കാരണം ഈ ഒരു സൈലൻസർ മാറ്റിയിട്ട് 1 വർഷം കൊണ്ട് തുരുമ്പെടുത്ത സൈലൻസർ വീണ്ടും 14 വർഷം ഞാൻ യൂസ് ചെയ്തിട്ടും തുരുമ്പെടുത്തിട്ടില്ല. ഹിമാലയനും ഞാനിത് പരീക്ഷിച്ചു. അപ്പോൾ അതും പിന്നീട് തുരുമ്പെടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പം നിങ്ങളുടെ ഓരോ കമൻറ്റും നമുക്കുള്ളൊരു പ്രചോദനമാണ്. അപ്പോൾ വീണ്ടും വീഡിയോ